എനിക്ക് മക്കളെപ്പോഴും ഗ്യാസ് ഓൺ ചെയ്യുന്നത് ഭയങ്കര പേടിയായിരുന്നു. അത് കാരണം കൊണ്ട് ഞാൻ അവരെ എന്തെങ്കിലും ചെയ്ത് തുടങ്ങുന്ന സമയത്ത്, കുക്ക് ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് കാണിച്ച് തുടങ്ങിയ സമയത്ത് ഞാൻ അവരോട് പറയാം, നിങ്ങൾ എന്തെങ്കിലും മൈക്രോവേവിൽ ചെയ്തെടുത്തോ, പക്ഷേ ഗ്യാസ് ഓൺ ചെയ്ത് അതിൽ ചെയ്യണ്ട എന്നാണ് പറയാറ് കേട്ടോ. ഇപ്പോഴും അതെ, ഞാൻ പുറത്ത് പോകുന്ന സമയത്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവരോട് പറയാം, ഒറ്റയ്ക്കായിരിക്കുമ്പോൾ ഗ്യാസ് ഓൺ ചെയ്യരുതെന്നാണ് പറയാറേ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും രമ്യാസ് രുചിക്കൂട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് ഒരു മൈക്രോവേവ് റെസിപ്പി ആയിട്ടാണ്. എൻ്റെ ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുട്ടാണ് കേട്ടോ. അത് എല്ലാ കാലത്തും അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് രാവിലെ ഉണ്ടാക്കിയ പുട്ട് വൈകിട്ട് 4 മണിക്ക് നമ്മൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്കത് ഇഷ്ടമാണ്. അപ്പോൾ അമ്മ തന്നെ പറയാറുണ്ട് ഉണക്കപ്പുട്ടായിട്ടുണ്ടായിരിക്കും എന്ന്. എന്നാലും എത്ര ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അത് പഴം കൂട്ടി കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം കറി കൂട്ടി കഴിക്കുന്നതിനേക്കാളും. ഇപ്പോഴും അതെ, ഞാൻ പുട്ടും പഴവും തന്നെയാണ് എപ്പോഴും പ്രിഫർ ചെയ്യുക. കറി കൂട്ടി കഴിക്കുന്നത് ഞാൻ മാക്സിമം അവോയ്ഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് മൈക്രോവേവിൽ ഒരു പുട്ടാണ്. ഇവിടെ എനിക്കിഷ്ടമില്ലാത്ത ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ പുട്ടാണ് ഉണ്ടാക്കാറ്. അത് ഇതുപോലെ മൈക്രോവേവിൽ ഉണ്ടാക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി നമ്മൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പുട്ടിന് പൊടി നനച്ചെടുക്കുന്നുണ്ട്. ഞാനിവിടെ പുട്ടുപൊടിയാണ് കേട്ടോ മേടിച്ചേക്കണത്. അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഒരു 5-10 മിനിറ്റോളം ഒന്ന് നനച്ച് വെക്കും കേട്ടോ. എന്നാലാണ് അത് നന്നായിട്ട് വെള്ളമൊക്കെ അബ്സോർബ് ചെയ്തിട്ട് നല്ല കറക്റ്റ് പാകത്തിന് വരുള്ളൂ. അതിനുശേഷം ഞാൻ അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ചതച്ചാണ് ശരിക്കും ചേർക്കേണ്ടത്, പക്ഷെ ഞാനിപ്പോൾ ചതക്കണില്ല, ഞാനതൊന്ന് അരിഞ്ഞ് ചേർക്കുകയാണ് കേട്ടോ. ചതച്ച് ചേർക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അത് തന്നെയായിരിക്കും അരിഞ്ഞ് ചേർക്കണതിനേക്കാളും. പിന്നെ അതിൽ കൂടെ നമ്മൾ കുറച്ച് ചെറിയ ജീരകം കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. നല്ല ജീരകം, പെരുംജീരകമല്ല, നല്ല ജീരകമാണേ. അതൊന്ന് ക്രഷ് ചെയ്ത് ചേർക്കാമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവർ ഉണ്ടായിരിക്കും കേട്ടോ പുട്ടിന്. ഇപ്പം ഇതൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മളിത് പണ്ടേ തൊട്ട് ചെയ്ത് ശീലിച്ചേക്കണത് ഇതുപോലെ ആയ കാരണം കൊണ്ട് ഞാൻ അതുപോലെ തന്നെ അങ്ങോട്ട് തുടർന്നുകൊണ്ട് പോകണമെന്നേ ഉള്ളൂ. അങ്ങനെ അതും ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതിനിപ്പോൾ ഇത് കണ്ടോ, ഞാനിപ്പോൾ ആ ബോട്ടിൽ വെച്ചിട്ട് തന്നെയാണ് അതൊന്ന് ക്രഷ് ചെയ്തെടുക്കണത്. അല്ലാതെ അതിന് വേണ്ടി ഇപ്പം നമ്മൾ വേറെ എന്തെങ്കിലും യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഫ്ലേവർ ഒന്ന് പുറത്ത് വരാൻ വേണ്ടിയിട്ട് അതിൻ്റെ തോടൊന്ന് പൊട്ടി കിട്ടിയാൽ മാത്രം മതിയേ. പിന്നെ അതിലേക്ക് നമ്മൾ നനച്ച് വെച്ച പുട്ടിലേക്ക് ഇത് ചേർത്ത് കൊടുക്കും. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് തേങ്ങയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. സാധാരണ പുട്ടിന് നനയ്ക്കണേക്കാളും ഒരു ശകലം വെള്ളം കൂടുതലായിരിക്കണം കേട്ടോ നമ്മൾ മൈക്രോവേവിൽ ഉണ്ടാക്കുമ്പോഴേ. കാരണം അല്ലാന്നുണ്ടെങ്കിൽ വല്ലാണ്ട് ഡ്രൈ ആയി പോവും. അപ്പോൾ ചെറുതായിട്ട് വെള്ളം കൂടിയോന്ന് നമുക്ക് സംശയം തോന്നൂലേ, അതേപോലെ വളരെ കൂടുതലൊന്നുമല്ല, വളരെ ചെറിയ അളവിൽ വെള്ളം ഒന്ന് കൂടുതൽ ചേർക്കണേ. അപ്പോൾ ഞാനങ്ങനെ നനച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതുപോലെ 2 ഗ്ലാസ്സാണ് കേട്ടോ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കപ്പിലെടുക്കാം, വേണ്ട ഒന്നും പറ്റില്ലെങ്കിൽ ഏതെങ്കിലും ബൗൾ എടുത്താലും വേണ്ടില്ല. ഇതിപ്പം ഞാനത് പുട്ടിൻ്റെ അതേ ഷേപ്പിൽ കിട്ടാൻ വേണ്ടി മാത്രം ഞാൻ ഗ്ലാസ് എടുത്തുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഏത് തരം മൈക്രോവേവ് സേഫായിട്ടുള്ള ബൗളോ അല്ലെങ്കിൽ ഗ്ലാസ്സോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ ചിലപ്പോൾ ബൗളിലാണ് ഉണ്ടാക്കാറ്. ഇന്നിപ്പോൾ ഞാൻ എന്താ പറയുക, കാണുമ്പോൾ ഒരു ഭംഗി ഫോട്ടോ ഒക്കെ എടുക്കേണ്ടതല്ലേ എന്ന് കരുതിയിട്ട് ഞാനത് ഗ്ലാസ്സിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണേ. എന്നിട്ട് നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കണ പോലെ ആദ്യം ഒരു ലെയർ തേങ്ങ ഇട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് പൊടി ഇട്ട് കൊടുക്കുക, വീണ്ടും കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക, വീണ്ടും പൊടി ഇട്ട് കൊടുക്കുക, അങ്ങനെ മുകളിൽ വീണ്ടും കുറച്ചും കൂടെ തേങ്ങ ഇട്ട് ലാസ്റ്റ്. അങ്ങനെ തന്നെ സാധാരണ നമ്മൾ പുട്ടുണ്ടാക്കണ പോലെ തന്നെ അങ്ങനെ ലെയർ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇവിടെ ലെയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് ഞാൻ മൈക്രോവേവിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം കൂടെ വെച്ച് കൊടുക്കണം. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
പുട്ട് ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ മൈക്രോവേവിൽ ചൂടാക്കുമ്പോൾ നിങ്ങൾക്കറിയാലോ ഡ്രൈ ആയി പോവും സാധനങ്ങളിൽ നിന്ന്. അത് അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളം വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഞാൻ 1.5 മിനിറ്റാണ് കേട്ടോ ടൈം സെറ്റ് ചെയ്തിരുന്നത്. 1.5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഇതൊക്കെ കണ്ടോ, നല്ല ആവി പറക്കണ പുട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു തുണി വെച്ചിട്ട് എടുക്കാമെന്ന് വിചാരിച്ചേ. ഇത് ഞാനിതാ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും പറയുമോ നമ്മളിത് മൈക്രോവേവിൽ ഉണ്ടാക്കിയതാണ്, ഇതുപോലെ ഗ്ലാസ്സിൽ ഉണ്ടാക്കിയതാണ് എന്നുള്ളത്? നല്ല സ്ട്രക്ചറുമാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടാണ്. മൈക്രോവേവിൽ ഉണ്ടാക്കിയതാണ് എന്ന് കരുതിയിട്ട് ഡ്രൈ ആയി ഒന്നും പോയിട്ടില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറച്ച് വെള്ളം ഒന്ന് കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി. നല്ല ചൂടുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെയും വിചാരിക്കേണ്ട വെന്ത് കിട്ടുമോയെന്നും കരുതണ്ട. 1.5 മിനിറ്റിൽ തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഇപ്പോൾ നിങ്ങൾ ഒരാളൊക്കെ ഉള്ളൂ എന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുട്ടുകുറ്റി എടുത്ത് വെക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കുക്കർ എടുത്ത് വെച്ച് ഉണ്ടാക്കി ആ സമയത്ത് അത്രയും ടൈമൊന്നും നമുക്ക് വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എളുപ്പം തന്നെ പണിയും തീരും. അത്രയും കുറവ് പാത്രങ്ങളും കഴിയാൻ മതി. ഞാനിപ്പോൾ ദാദാ എന്നും പറഞ്ഞ പോലെ തന്നെ പഴം കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ഇനിയും കൂടുതൽ മൈക്രോവേവ് റെസിപ്പീസ് വേണമെന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നമ്മുടെ കിച്ചൻ്റെ മുകളിൽ കബോർഡിൽ കൂടുതൽ ഗ്ലാസ് റാക്കിന് ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന്. അത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് വെക്കാൻ വേണ്ടിയിട്ട് ഉണ്ണിനെ ഏൽപ്പിച്ചതാണ്. ഇനിയിപ്പോൾ മുകളിൽ കയറിയതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് അവനോട് പറഞ്ഞതാണ് അതൊന്ന് ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. അതായത് ഇതുപോലെ ഗ്ലാസ്സുകൾ വെറുതെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അതിനൊരു ഹുക്ക് പോലെയുണ്ട്, അതിനകത്തേക്ക് അതൊന്ന് ചിലപ്പോൾ ഒന്ന് ഹാമർ വെച്ച് അടിച്ച് കയറ്റേണ്ടി വരുമേ. അങ്ങനെ അടിച്ച് കയറ്റി ഇതൊന്ന് വെച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ അറേഞ്ച് ചെയ്യിപ്പിച്ചിട്ടുണ്ട് അവനെ കൊണ്ട് തന്നെ. നമ്മുടെ ഹാളിൽ ഇരുന്നിരുന്ന കുറച്ച് ബൗളുകളും പ്ലേറ്റ് വെച്ചിട്ടില്ല, കപ്പുകളൊക്കെയാണ് കൂടുതലും ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആരെങ്കിലും വരുന്ന സമയത്ത് ഗസ്റ്റ് ആരെങ്കിലും വരുമ്പോൾ നമ്മൾ ഹാളിൽ പോയിട്ട് ഇതൊന്നും എടുത്തിട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ. കിച്ചണിൽ തന്നെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സൗകര്യമാണല്ലോ എന്ന് എഴുതിയിട്ട് അങ്ങനെ ചെയ്തേക്കുന്നതാണ് കേട്ടോ.